Hello friends, it's me Rizwan. അപ്പം ടോപ്പ് 5ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മളൊരു കിഡിലൻ അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു 6 ഇഞ്ചിൻ്റെ റിംഗ് ലൈറ്റ് ആണ് ഗൈസ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ് നമ്മുടെ റിംഗ് ലൈറ്റ് ഇതുപോലത്തെ ഒരു പാക്കിലാണ് സംഭവം വരുന്നത്. ഗൈസ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത് 10 ഇഞ്ചിൻ്റെ റിംഗ് ലൈറ്റ് ആണ്, പക്ഷേ കിട്ടിയത് 6 ഇഞ്ചിൻ്റെ റിംഗ് ലൈറ്റ് ആണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിരുന്നത്. അപ്പം തെറ്റ് പറ്റാത്തതായിട്ട് ആരാ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈറ്റിൽ നിന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമുക്ക് പാക്ക് ഓടിക്കാം. അപ്പം പാക്ക് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആദ്യമേ ഒരു റിംഗ് ലൈറ്റ് ഗൈസ്. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള വയറൊക്കെ ആയിട്ടാണ് സംഭവം വരുന്നത്. പിന്നെ നമുക്ക് പാക്കിൻ്റെ അകത്ത് കിട്ടുന്നത് ഒരു മൊബൈൽ ഹോൾഡർ. ഓക്കെ, ഒരു മൊബൈലിൻ്റെ ഹോൾഡറാണ് വരുന്നത്. പിന്നെ നമുക്ക് മൊബൈലിൻ്റെ ഹോൾഡർ കണക്ട് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഫ്ലെക്സിബിൾ സ്റ്റാൻഡും അതിൻ്റെ ഒരു മൗണ്ടുമാണ് നമുക്ക് ഈ ഒരു പാക്കിൽ കിട്ടുന്നത്. വേറെ പാക്കാണ് ഗൈസ്, വേറെ ഒന്നും ഈ പാക്കിൽ വരുന്നില്ല. അപ്പോൾ നമുക്കിനി റിംഗ് ലൈറ്റിനെ കുറിച്ച് നോക്കാം. അപ്പോൾ ഗൈസ് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് ഈ ഒരു റിംഗ് ലൈറ്റ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 320 സംതിങ് ആണ് ഈ ഒരു ലൈറ്റിൻ്റെ പ്രൈസ് മാത്രം വരുന്നത്. ഗൈസ് ഈ ലൈറ്റിനെ പറ്റി പറയാനാണെങ്കിൽ 3 ലൈറ്റാണ് നമുക്കിതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ സാധാ വൈറ്റും, അതുപോലെ തന്നെ നാച്ചുറൽ വൈറ്റും, പിന്നെ വാമുമാണ് ഈ ഒരു ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ 3 കളർ ടെമ്പറേച്ചറാണ് നമുക്ക് ഈ ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ചാർജറിലും അതുപോലെ പവർ ബാങ്കിലൊക്കെയാണ് ഈ ഒരു ലൈറ്റ് വർക്ക് ചെയ്യുന്നത്. നമുക്കിത് USB ടൈപ്പാണ് നമുക്കിതിൻ്റെ പ്ലഗ് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കിടിലൻ സ്വിച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് ഇതിൻ്റെ കൺട്രോളിങ് സ്വിച്ച്. അപ്പം ഇതിൽ വരുന്നത് ബ്രൈറ്റ്നെസ് കൂട്ടാനും കുറക്കാനുള്ള 2 ബട്ടണുണ്ട്, അതുപോലെ തന്നെ ഓൺ ഓഫ് ബട്ടണും ഉണ്ട്. പിന്നെ നമുക്ക് കളർ ടെമ്പറേച്ചർ മാറ്റാനുള്ള ബട്ടണുമാണ് ഇതിൽ തന്നിട്ടുള്ളത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കിടിലൻ റിംഗ് ലൈറ്റ് ആണ് ഗൈസ്. ഇതിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മൾ മൊബൈൽ ഫിക്സ് ചെയ്യുന്നത്. അതിന് നമുക്ക് സെൻറ്ററിൽ മൗണ്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രൈപോഡിൽ സെറ്റ് ചെയ്യാനുള്ള മൗണ്ടും ഇതിൻ്റെ താഴത്തായിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് ഈ ഒരു റിംഗ് ലൈറ്റിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ മൊബൈൽ ഹോൾഡറിനെ പറ്റി നമുക്ക് പറയാനാണെങ്കിൽ ഇത് മെയ്ഡ് ചെയ്തിരിക്കുന്നത് ഫുൾ പ്ലാസ്റ്റിക് ആണ്. വലിയ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഹോൾഡറിൽ നിന്ന് കിട്ടുന്നില്ല ഗൈസ്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഈ ഒരു സംഭവം നമുക്ക് നേരെ ജസ്റ്റ് ഇത് ഈ ഒരു ഹോൾഡറിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഈ ഒരു മൗണ്ട് കൊണ്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഫോണിൻ്റെ ഹോൾഡറും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഫിക്സ് ചെയ്യാം. ഓക്കെ, വളരെ എളുപ്പത്തിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ ഒരു ലുക്കാണ് നമുക്ക് റിംഗ് ലൈറ്റ് തരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്യാൻ പോകുന്നത് മൊബൈലിലെ ചാർജറിലാണ്. അപ്പോൾ അത് നമ്മൾ പ്ലഗ് ചെയ്ത് ജസ്റ്റ് ഇനി നമുക്കൊന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ പ്ലഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണാക്കാൻ ഇവിടെയാണ് ഇതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയ ഇൻഡിക്കേറ്റർ തന്നിട്ടുണ്ട് ബ്ലൂ കളറിൽ. അപ്പോൾ ഇത് ഓണായെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കാം. യെസ്, അപ്പം നമ്മുടെ റിംഗ് ലൈറ്റ് ഓണായിട്ടുണ്ട്. നല്ല അടിപൊളി ബ്രൈറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ലൈറ്റ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി കളർ ടെമ്പറേച്ചർ ഒന്ന് മാറ്റി നോക്കാം. യെസ്, ഇപ്പോൾ വാം ആയിട്ടുണ്ട്. വാം കളറാണ് ഇപ്പോൾ കിട്ടുന്നത്. ഒരു ഡാർക്ക് ഒരു റെഡിഷ് ഫീല് വരുന്ന ടൈപ്പാണ് ഇപ്പോൾ ഈ ഒരു നമ്മൾ കാണുന്നത്. കളർ മോഡ് ചേഞ്ച് ചെയ്ത് നോക്കാം. യെസ്, ഇപ്പം ഇത് നാച്ചുറൽ വൈറ്റാണ് ഇപ്പം നമുക്കിതിൽ കിട്ടുന്നത്. അപ്പം അടിപൊളി ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വേണം നമുക്കിതിൻ്റെ ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കുറക്കാവുന്നതാണ്. കണ്ടോ, നൈസായിട്ട് ബ്രൈറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണിപ്പോൾ ഇതിൻ്റെ ബ്രൈറ്റ്നസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബ്രൈറ്റ്നസ് ഒന്ന് കൂട്ടി വെക്കാം. യെസ്, അപ്പം ഇതാണ് ഇതിൻ്റെ മാക്സിമം ബ്രൈറ്റ്നസ്. നല്ല അടിപൊളി ബ്രൈറ്റാണ് ഈ സംഭവം. അപ്പം ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ലൈറ്റിൻ്റെ കൊച്ചു റിവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കണ്ടുമുട്ടാം. അതുവരേക്കും